കോവിഡ് പ്രതിരോധത്തിന് ആർസനിക് ആൽപ് 30 എന്ന ഹോമിയോ മരുന്ന് പ്രേക്ഷകരിൽ എത്ര പേർ കഴിച്ചിട്ടുണ്ടാകും എന്നറിയില്ല. അങ്ങനെ ഒരു മരുന്ന് കഴിച്ചാൽ നല്ലതാണെന്നും അല്ല ശുദ്ധ അബദ്ധമാണെന്നുമുള്ള തർക്കങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഈ തർക്കം നടന്ന സ്ഥലവും കേരളമാണ്. അന്ന് തുടങ്ങിയതാണ് അലോപ്പതി ഡോക്ടർമാരും ഹോമിയോ ഡോക്ടർമാരും തമ്മിലുള്ള തർക്കം. ഹോമിയോ ഡോക്ടർമാരെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് മാത്രമാണ് നിയോഗിച്ചതെന്നും ചികിത്സിക്കാൻ ഇവരെ ആരും ഏർപ്പെടുത്തിയിട്ടില്ല എന്നുമുള്ള IMA പ്രസ്താവന ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള നൂറ്റാണ്ടുകളായുള്ള യുദ്ധത്തിൻ്റെ ഒരു പുതിയ മുഖം തുറന്നിരിക്കുകയാണ്. ഇന്ന് ഹോമിയോ ഡോക്ടർമാർ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കരിദിനം ആചരിക്കുകയാണ്. കറുത്ത ബാഡ്ജ് ധരിക്കും, അതോടൊപ്പം 1 മണിക്കൂർ കൂടുതൽ OPകളിൽ ജോലി ചെയ്യും. പ്രതിഷേധ ദിനം ആർസനിക് ആൽപ് 30 എന്ന പ്രതിരോധ മരുന്നിൻ്റെ പേരിൽ ഉള്ളതാണ്. ഇപ്പോൾ ഡോക്ടർ MS മസാനി നമ്മളൊപ്പം ചേരുകയാണ്. മുഹമ്മദ് ഷഫീഖ് മസാനി, അദ്ദേഹം ഹോമിയോപ്പതി ഡോക്ടർമാരുടെ സംഘടന സംസ്ഥാന അധ്യക്ഷനാണ്. ഡോക്ടർ, ഈ ആർസനിക് ആൽപ് 30 തുല്യുള്ള തർക്കമാണോ നിങ്ങൾ തമ്മിലുള്ള ഈ പുതിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീക്കിയിരിക്കുന്നത്? സർ, അത് മാത്രമല്ല, ഈ അടുത്ത കാലത്ത് അപ്പൊ ഇപ്പോഴായിട്ട് നിലവിൽ ആർസനിക് ആൽബം നമ്മള് ആയുഷ് കേന്ദ്ര ആയുഷ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടുകൂടി കേരള ഗവൺമെന്റും അംഗീകരിച്ച് സംസ്ഥാനത്തുടനീളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ പറഞ്ഞതുപോലെ അടുത്ത കണക്ക് വരെ ഏകദേശം ഫസ്റ്റ് ഡോസ് മരുന്ന് ഏകദേശം 2.2 കോടി ആളുകൾ കേരളത്തിൽ കഴിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഡോസ് മരുന്ന് ഏകദേശം 6,71,047 പേർക്കും, അതുപോലെ തന്നെ തേർഡ് ഡോസ് ഒരു 14,71,436, അതുപോലെ ഫോർത്ത് ഡോസ് ഒരു 547,303 സർക്കാർ ഡിസ്പെൻസറികൾ വഴി വിതരണം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹോമിയോപ്പതി മരുന്നുകളെ എന്നും ഇടിച്ചു താഴ്ത്താനുള്ള ഒരു ശ്രമമാണ് IMA നടത്തിയിട്ടുള്ളത്. ഹോമിയോ ഇന്നും ദിവസം മരുന്ന് കഴിച്ചാൽ ഗുണമില്ലെന്നും അത് ജനങ്ങൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും നിലപാടാണ്. പക്ഷെ ഡോക്ടർ, ഇതിനകത്ത് മറുപക്ഷം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ഒരു സാധാരണ യുക്തിയിൽ ഈ മരുന്ന് കഴിക്കുന്നവർ ഇത്രയും പേരുണ്ട്, കേരളത്തിൽ പക്ഷേ രോഗവ്യാപനം കൂടുകയാണല്ലോ, ഇതൊരു പ്രതിരോധ മരുന്നാണെന്ന് ഉറപ്പിക്കാൻ എങ്ങനെ പറ്റും? ആരോഗ്യമന്ത്രി അതേക്കുറിച്ച് പറഞ്ഞതിന് പിന്നാലെ വളരെ വലിയ വിമർശനമാണ് അവർ നേരിട്ടത്. പറയുന്നതിലൊരു കാര്യമുണ്ട്. അല്ല, ഹോമിയോപ്പതി മരുന്നിന്റെ തത്വങ്ങൾക്ക് അനുസരിച്ച് സിമിലിയ സിമിലിബസ് ക്യൂറൻഡർ എന്ന അടിസ്ഥാന തത്വത്തിൽ ഊന്നി നിന്നുകൊണ്ട് കേന്ദ്ര ആരോഗ്യവകുപ്പും CCRHഉം പഠനങ്ങൾ നടത്തി സമാന ഔഷധ സിദ്ധാന്ത പ്രകാരം, അതായത് കോവിഡിന്റെ രോഗലക്ഷണങ്ങൾക്ക് സമാനമായ ഒരു ഔഷധമാണ് ആശ്രമിക്കാത്തത്. അത് ജനങ്ങളിൽ കൊടുത്തു കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ കഴിയും എന്ന് ഹോമിയോപ്പതി ഡോക്ടർമാർ വിശ്വസിക്കുന്നുണ്ട്. അതിന് തെളിവുകളും ഉണ്ട്. പഠനങ്ങൾ ചെറിയ തോതിലേ നടന്നിട്ടുള്ളെങ്കിലും കാലാകാലങ്ങളായി ഹോമിയോപ്പതി മരുന്ന് പല സമയങ്ങളിലും പകർച്ചവ്യാധികൾക്ക് ഉപയോഗിച്ചപ്പോൾ വളരെ ഫലപ്രദമായ ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ശരി, അത് അങ്ങനെ ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തൽക്കാലം അതിനെക്കുറിച്ചുള്ള വിശദമായ പഠനങ്ങളിൽ എന്തായാലും ഡോക്ടർ, ഈ IMA തർക്കം എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങൾ രണ്ടുപേരും ഡോക്ടർമാരാണ്, രണ്ട് ഡോക്ടർമാരെയും ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയും ആരോഗ്യ സംവിധാനവും അംഗീകരിച്ചവരാണ്. ഈ തർക്കം ഇനി എങ്ങോട്ടാണ് പോകുന്നത്? സർ, ഇത് ഞങ്ങളെ ഇടിച്ചു താഴ്ത്താനുള്ള ശ്രമമാണ് IMA നടത്തുന്നത്. IMA ഇപ്പോൾ മാത്രമല്ല, ഇങ്ങനെയുള്ള സമയം പണ്ട് ഡെങ്കിപ്പനി വന്ന സമയത്താണെങ്കിലും ചിക്കൻ ഗുനിയ വന്ന സമയത്താണെങ്കിലും ഒക്കെ തന്നെ ഹോമിയോപ്പതി മരുന്നിന്റെ അസൂയാഹമായ വളരെ ഫലപ്രദമായ ഫലപ്രാപ്തിയെ അവരെ വിരളി പിടിപ്പിക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതിനുള്ള ഒരു മറുപടിയായാണ് ഇന്നത്തെ പ്രതിഷേധ ദിനം. ഇതുകൊണ്ട് പ്രശ്നങ്ങൾ തീരുമോ? അതിനുള്ള പ്രതിഷേധമല്ല സാർ, ഇപ്പൊ അടുത്ത കാലത്തായി ഒരു ചർച്ചയിൽ IMA ഇപ്പൊ ഞങ്ങൾക്ക് ഈ ഇമ്യൂൺ ബസ്റ്റിനെതിരായി വളരെ വ്യാപകമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഞങ്ങൾ അതിനെതിരെ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചിരുന്ന സമയത്താണ് അടുത്ത ഒരു ചാനൽ ചർച്ചയിൽ, മീഡിയ വൺ എന്ന ചാനൽ ചർച്ചയിൽ, 7 മണി ചർച്ചയിൽ IMA സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സുൽഫി നൂഹ് വളരെ മോശമായ രീതിയിൽ ഹോമിയോപ്പതി ഇതൊന്നുമില്ല എന്നും, ഒരു സമയത്ത് അവർ പറയും ഇതിലൊന്നുമില്ല എന്ന് പറയും, മറുസമയത്ത് അവർ പറയും ആശ്രമിക്കാത്ത എന്ന് പറയുന്നത് അവിടെ പോയിസൺ ആണെന്ന് പറയും, പിന്നെ അതുപോലെ തന്നെ ഇതിൽ പഠനങ്ങൾ നടന്നിട്ടില്ല എന്ന് പറയും. ഇവർ ഈ പഠനങ്ങൾ നടത്താതെയാണ് കൊടുക്കുന്നതെങ്കിൽ ഇവരുടെ ഈ ഹൈഡ്രോക്ലോറോക്വിൻ എന്ന മരുന്ന് എന്ത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ രോഗികൾ കൊടുക്കുന്നത്? ലോകാരോഗ്യ സംഘടന തന്നെ പലതവണ മാറ്റി പറഞ്ഞതാണ്. അതെ, അപ്പൊ ഇപ്പോഴും അവർ പറയുന്നു ICMR പഠനത്തിനനുസരിച്ച് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്, എല്ലാ രോഗികൾക്കും കൊടുക്കുന്നില്ല, ചില രോഗികൾക്കേ കൊടുക്കുന്നുള്ളൂ. പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, ഒരു റിസർച്ചിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതും കൊടുക്കാൻ പറ്റില്ല. ഹൈഡ്രോക്ലോറോക്വിൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആക്ച്വലി മലേറിയക്കെതിരായിട്ടുള്ള പ്രതിരോധ മരുന്നാണ്. അതെ, ശരിയാണ്, അത്തരം വാദപ്രതിവാദങ്ങൾ നിരവധിയുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇതൊരു വലിയ തർക്കമായി
വളരെ നിർണായകമായൊരു സമയത്ത് രണ്ട് ആരോഗ്യശാഖകൾ ഒരുമിച്ച് നിൽക്കുന്നതിന് പകരം തർക്കത്തിലേക്ക് പോകുന്നു എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിഷയം എടുത്തത്. IMA ഇതിനോട് ഔദ്യോഗികമായി തൽക്കാലം പ്രതികരിക്കാനില്ല എന്ന നിലപാടാണ് ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു വാക്പോര് ഇവിടെ കൊണ്ട് അവസാനിക്കട്ടെ. വരുന്നതൊരു മഹാമാരിയാണ്, ആർക്കും പ്രത്യേകിച്ച് ഒരു പിടിയുമില്ലാത്ത ഒരു കാലത്ത് ആരോഗ്യമേഖലയിലുള്ളവരെങ്കിലും ദയവായി ഒരുമിച്ച് നിൽക്കണം.